കണ്ണൂർ എയർഗൺസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ കാണാത്ത ബ്രാൻഡുകൾ തിരിച്ചു വന്നിട്ടുണ്ട്. കുറേ ബ്രാൻഡുകൾ CO2 ഗണ്ണുകളുടെ. അതിലെ കുറച്ച് ബ്രാൻഡുകളെ പറ്റിയാണ് ഇന്നിവിടെ ആദ്യം പരിചയപ്പെടുത്തുന്നത്. മുമ്പ് ഏറ്റവും കൂടുതൽ നമ്മൾ വിൽപ്പന ചെയ്തിരുന്ന ബെറേറ്റയുടെ 92FS ഇപ്പോൾ പ്രധാനമായിട്ട് വന്നിട്ടുള്ളൊരു മോഡല്. അതുപോലെ ബെറേറ്റയുടെ 84FS, ഇത് 18 റൗണ്ട് BB ഗണ്ണാണ്. വിത്ത് ബ്ലോ ബാക്കിൽ വരുന്ന ഒരു BB റൈഫിളാണ്, BB പിസ്റ്റളാണ്. അപ്പോൾ ഈ ഒരു പിസ്റ്റലും കൂടി ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. പിന്നെ വാൾട്ടർ കമ്പനിയുടെ ജർമ്മൻ നിർമ്മിതമായ ഇത് പറഞ്ഞതുപോലെ തന്നെ 15 റൗണ്ട്സ് കുറവാണ്. 15 റൗണ്ട് ബ്ലോ ബാക്ക് വിത്ത് BB പിസ്റ്റൽ. ഏറ്റവും ചെറിയൊരു പിസ്റ്റലിൽ വരുന്ന ഒരു ഗണ്ണാണ് വാൾട്ടറിൻ്റെ PPK. ആ ഒരു വിഭാഗത്തിൽ വരുന്നൊരു ഗണ്ണാണ് ഈ വാൾട്ടർ PPKs. ഇതിപ്പോൾ പുതുതായിട്ട് സ്റ്റോക്കിൽ വന്നിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഗ്ലോക്കിൻ്റെ പെല്ലറ്റ് ഗണ്ണ് gen4 gen5 BB ഗണ്ണിൽ വരുന്നതാണ്. അതിൻ്റെ gen3 ഗ്ലോക്ക് gen3 പെല്ലറ്റ് ഗൺ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. ഇത് 4 റൗണ്ട് മാഗസീൻ നമുക്ക് നിറച്ച് വെക്കാൻ പറ്റുന്ന ഒരു മോഡല് വിത്ത് ബ്ലോ ബാക്ക് തന്നെ. നമ്മൾ ഉപയോഗിച്ച ഗണ്ണാണ്. ബാക്കൊക്കെ ക്ലോസ്ഡ് ആയിട്ട് വരുന്നൊരു ബ്ലോ ബാക്ക് ഗണ്ണ്. ഇതും ഇപ്പോൾ പുതുതായിട്ട് സ്റ്റോക്കിൽ വന്നിട്ടുള്ളതാണ്. അതുപോലെ നല്ല പവർഫുൾ ആയിട്ടുള്ള ഡാൻവസിൻ്റെ ഒരു റിവോൾവർ 4 ഇഞ്ച് ബാരലാണ്. 4 ഇഞ്ച് ബാരലായതുകൊണ്ട് തന്നെ ലോങ് റേഞ്ച് കവർ ചെയ്യാൻ പറ്റുന്നൊരു, കുറച്ച് ദൂരം അധികം നല്ല ഹാർഡായിട്ടുള്ള പെല്ലറ്റും അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിസ്റ്റൾ റിവോൾവറാണ് ഡാൻവസിൻ്റെ 4 ഇഞ്ച് മാഗ്നം വിഭാഗത്തിൽ വരുന്നത്. ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള CO2 ഗണ്ണുകളുടെ പുതിയൊരു സ്റ്റോക്ക്. എല്ലാം ഏറ്റവും മികച്ച ബ്രാൻഡ് കമ്പനികളുടെ, എല്ലാം ജർമ്മൻ കമ്പനികളുടെ ഒരു സ്റ്റോക്കാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. പിന്നെയുള്ളത് ഗാമോൻ്റെ റോഡ്സ്റ്റർ എന്നൊരു ഗണ്ണ് 10Xൽ വരുന്ന gen2 ഗണ്ണ് ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. കുറച്ച് പെല്ലറ്റ്സ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ PX100ൻ്റെ മിനോട്ടോർ X3 അല്ലാതെ X2 സൈലൻസർ ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ മിനോട്ടോറിൻ്റെ സ്പെഷ്യൽ സപ്രസർ, 90% സൗണ്ട് റെഡ്യൂസ് ചെയ്യുന്ന ഇതിൻ്റെ മിനോട്ടർ സപ്രസർ, പവർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഹാമർ സ്പ്രിങ്ങുകൾ എന്നിവയെല്ലാം സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ വന്നിട്ടുള്ളത്. വളരെ ചെറിയൊരു വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും